ഹൈ ക്രിയേറ്റേഴ്സ് പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത്, നമ്മൾ ക്രിയേറ്റേഴ്സ് ഏറ്റവും കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമായിരിക്കും യൂട്യൂബിൽ ആര് വിചാരിച്ചാലാണ് നമ്മുടെ യൂട്യൂബ് ചാനൽ റീച്ചാകുക, നമ്മുടെ വീഡിയോക്ക് വ്യൂസ് കൂടുക. ആ ഒരു സീക്രറ്റ് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അവരെ മാത്രം എന്താ പറയുക തൃപ്തിപ്പെടുത്തിയാൽ മതിയല്ലോ. അപ്പോൾ ഇതിനെന്താണ് ചെയ്യേണ്ടത്, അങ്ങനെ തൃപ്തിപ്പെടുത്തേണ്ട ഒരു വ്യക്തി ഉണ്ടെങ്കിൽ അതാരാണ്, യൂട്യൂബിലെ നമ്മൾ പറയുമല്ലോ യൂട്യൂബിലൊരു ദൈവം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ, ഇതെല്ലാം കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്ന ഇന്ന ആളുകളുടെ ചാനൽ റീച്ചാവണം, ഇന്ന ആളുകളുടെ ഇത് റീച്ചാവരുത് എന്ന് തീരുമാനിക്കുന്ന ഒരു വ്യക്തി, നമുക്കത് യൂട്യൂബിലെ ദൈവം എന്നൊക്കെ വിളിക്കാം. അങ്ങനെ ഒരു കാര്യങ്ങൾ തീരുമാനിക്കുന്ന ഒരാളുണ്ടെങ്കിൽ അയാൾ ആരാണ്, അയാൾ എങ്ങനെയാണ് ഇതൊക്കെ തീരുമാനിക്കുന്നത് എന്നുള്ള സീക്രറ്റ് നമുക്ക് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അങ്ങനെ വീഡിയോ ഇട്ടാൽ മതിയല്ലോ. അപ്പോൾ ഈ ഒരു കാര്യത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ കാണാൻ ശ്രമിക്കുക. കാരണം എന്ത് ചെയ്താലാണ്, ആര് വിചാരിച്ചാലാണ് നമ്മുടെ യൂട്യൂബ് ചാനൽ റീച്ചാകുക, വീഡിയോക്ക് റീച്ച് കിട്ടുക എന്നുള്ള വിഷയമാണ് നിങ്ങളൊക്കെ അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമായതുകൊണ്ടാണ് ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഞാൻ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലിൽ നിന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടണും കൂടി അമർത്തുക. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ഒട്ടുമിക്ക വീഡിയോസിലും ആളുകൾ ഇങ്ങനെ പറയുന്നത് ഞാനടക്കം എല്ലാ ക്രിയേറ്റേഴ്സും എല്ലാ യൂട്യൂബേഴ്സും ഇത് പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും. ഇത് ഞാനടക്കം എന്ന് ഞാൻ പറയാൻ കാരണം, യൂട്യൂബിനെ കുറിച്ച് മാസ്റ്റർ ക്ലാസ് എടുക്കുന്നവർ വരെ ഇത് പറയാറുണ്ട്, നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതെന്തുകൊണ്ടായിരിക്കും? കാരണം ഇപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം യൂട്യൂബിനെ കുറിച്ച് ക്ലാസ് എടുക്കുന്ന ആളുകൾ യൂട്യൂബിലെ ദൈവമാണെന്ന് ചിലരെങ്കിലും തെറ്റിദ്ധരിക്കാറുണ്ട്. അവർ വിചാരിച്ചാൽ എൻ്റെ ചാനലിൽ വ്യൂസ് കൂടും, അവർ വിചാരിച്ചിട്ടില്ലെങ്കിൽ ചാനലിൽ വ്യൂസ് കൂടില്ല, അങ്ങനെയൊക്കെ തെറ്റിദ്ധരിച്ചിട്ട് യൂട്യൂബിൽ മുന്നോട്ട് പോകുന്ന ഒരുപാട് പേരുണ്ട്. യൂട്യൂബിനെ കുറിച്ച് കണ്ടന്റ് ചെയ്യുന്ന ആളുകളായാലും അവരും ക്യാഷിന് വേണ്ടിയിട്ടാണ്, അവരുടെ വീഡിയോ റീച്ചാവാൻ വേണ്ടിയിട്ട് തന്നെയാണ് വീഡിയോ ചെയ്യുന്നത്. എല്ലാവരും അവരുടെ ഒരു കണ്ടന്റ് യൂട്യൂബിനെ കുറിച്ചാണ് നിങ്ങളുടേത്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ക്രാഫ്റ്റോ പേഴ്സണൽ വ്ളോഗുകൾ അതല്ലെങ്കിൽ കുക്കിംഗ് അങ്ങനെയാണെന്നുള്ളൂ, ആ ഒരു മേഖല വ്യത്യസ്തമായി എന്നേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് യൂട്യൂബിനെ കുറിച്ച് കണ്ടന്റ് ചെയ്യുന്നവർക്ക് വീഡിയോ റീച്ചാകണമെങ്കിലും നിങ്ങളുടെ വീഡിയോ റീച്ചാകണമെങ്കിലും ഒരേ സംഭവം, ഒരേ അൽഗോരിതം തന്നെയാണ് യൂട്യൂബിൽ. അപ്പം ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും, ഞാനെന്ന് പറയുമ്പോൾ യൂട്യൂബിനെ കുറിച്ച് മാസ്റ്റർ ക്ലാസ് എടുക്കുന്നവരാണെങ്കിലും അതല്ലാത്ത ക്രിയേറ്റേഴ്സ് ആണെങ്കിലും, നമ്മൾ നേരത്തെ പറഞ്ഞൊരു പോയിന്റ് യൂട്യൂബിൽ ആരെ തൃപ്തിപ്പെടുത്തണം എന്നുള്ളതാണ്. അപ്പോൾ പലരും പറയും നല്ല തംബ്നെയിൽ വെച്ച നല്ല വ്യൂസ് വരും, നല്ല ടൈറ്റിൽ വെക്കുക, നല്ല ഡിസ്ക്രിപ്ഷൻ വെക്കുക, കീവേഡുകൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. ഞാനടക്കം പറയാറുണ്ട് നമ്മളോട് ചോദിക്കുമ്പോൾ. പക്ഷേ ഇതൊക്കെ ഒരുമിച്ച് കൊണ്ടുപോകുമ്പോൾ അതിൽ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മളിപ്പോൾ ഒരു കുക്കിംഗ് ചാനൽ ചെയ്യുന്ന ഒരാൾക്ക് പറഞ്ഞു കൊടുക്കുന്ന രീതിയിൽ നിങ്ങൾ, അല്ലെങ്കിൽ പോകുന്ന അതേ രീതിയിൽ നിങ്ങളുടെ, നിങ്ങൾ വേറൊരാൾ അത് അവരുടെ ചാനലിൽ പരീക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ അത് വിജയിക്കണമെന്നില്ല. അവർക്കൊക്കെ അവരുടേതായിട്ടുള്ള സബ്സ്ക്രൈബ് വ്യത്യസ്തരാണ്, അവരുടെ വീഡിയോൻ്റെ കാറ്റഗറി വ്യത്യസ്തമാണ്. അപ്പോൾ ഓരോ രീതിയിലാണ് ചെയ്യേണ്ടത്, അത് നമ്മൾ മനസ്സിലാക്കി. അപ്പോൾ എന്തായാലും നമുക്ക് വിഷയത്തിലേക്ക് വരാം. ആരെ തൃപ്തിപ്പെടുത്തിയാലാണ്, ആര് വിചാരിച്ചാലാണ് എന്നുള്ളതാണ് നമ്മുടെ ഇവിടുത്തെ വിഷയം. അപ്പോൾ അതിലേക്കാണ് ഞാൻ നേരത്തെ പറഞ്ഞു വന്നത്, നമ്മൾ വീഡിയോസ് ചെയ്യുമ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ നിങ്ങൾ എന്ത് കണ്ടന്റ് ഇട്ടോളൂ, ക്വാളിറ്റി കുറവ്, ക്വാളിറ്റി കൂടുതൽ, തംബ്നെയിൽ മികച്ചത്, തംബ്നെയിൽ മോശം, ഇതൊക്കെ നിങ്ങൾ വിട്ടേക്കും. നിങ്ങൾ ഈ ഒരു വീഡിയോ ആരാണ് കാണുന്നത്, ഇതിൻ്റെ ഒരു പ്രൈമറി ഓഡിയൻസ് ഉണ്ടായിരിക്കും, അവരാണ് തീരുമാനിക്കുന്നത് ഈ വീഡിയോ റീച്ചാകണോ വേണ്ടയോ എന്നുള്ളത്. അതായത് ഞാൻ ഒന്നുകൂടി സിമ്പിളാക്കി പറയാം, നിങ്ങളുടെ വീഡിയോ ആരിലേക്കൊക്കെ പോകുന്നുണ്ട്, ഇമ്പ്രഷൻ ഉണ്ടല്ലോ. നമ്മൾ സി ടി ആർ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനതിങ്ങനെ പറഞ്ഞ് കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആക്കുന്നില്ല. നമ്മുടെ വീഡിയോ, നമ്മളൊരു വീഡിയോ ഇന്ന് ചെയ്തു, ആ വീഡിയോ ആരിലേക്കൊക്കെ നോട്ടിഫിക്കേഷൻ പോയി എന്ന് നിങ്ങൾ എക്സാമ്പിളായിട്ട് കരുതുക. അവർ കാണുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് ഒരു സിമ്പിൾ ലോജിക്ക്. അവരിഷ്ടത്തോടു കൂടി കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വീഡിയോ റീച്ചാകും. അതല്ല, ആ നോട്ടിഫിക്കേഷൻ പോയത്, ആ ഒരു ഇമ്പ്രഷൻ, ആ ഒരു തംബ്നെയിൽ കണ്ടവരൊന്നും അതിൽ ക്ലിക്ക് ചെയ്യുന്നില്ല എങ്കിൽ ആ വീഡിയോ ഡൗൺ ആണ്. ഇത് നിങ്ങൾ 100,000 സബ്സ്ക്രൈബറുള്ള ചാനലിലും ഇത് തന്നെയാണ് സംഭവിക്കുന്നത്, 10,000 സബ്സ്ക്രൈബറുള്ള ചെറിയ ചാനലിലാണെങ്കിലും ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. അപ്പം നമ്മൾ ശരിക്കും ആരെയാണ് ഇവിടെ നമ്മൾ തൃപ്തിപ്പെടുത്തേണ്ടത്? നമ്മൾ ആ വീഡിയോ നമ്മുടെ ചാനൽ റീച്ചാകാതിരിക്കാനുള്ള കാരണം എന്താണ്?
നമ്മൾ വ്യൂസ് വീഡിയോ റെക്കമെൻഡ് പോയവരൊന്നും കണ്ടില്ല, നോട്ടിഫിക്കേഷൻ പോയവര് ഇംപ്രഷൻ പോയവരൊന്നും ആ വീഡിയോ കണ്ടില്ല. അപ്പൊ നമ്മൾ ആ ഒരു വീഡിയോ ഡൗൺ ആക്കിയത് ആരാണ്? നമ്മുടെ ഓഡിയൻസ് ആണ്. ചില വീഡിയോസ്ക്ക് നല്ല റീച്ച് കിട്ടുന്നു, അപ്പൊ നമ്മൾ വിചാരിക്കും നല്ല ക്വാളിറ്റി ഉള്ള കണ്ടന്റ് ചെയ്തുകൊണ്ട് എനിക്ക് റീച്ച് കിട്ടി, അപ്പൊ അടുത്ത ക്വാളിറ്റി ഉള്ള കണ്ടന്റ് ചെയ്താലും റീച്ച് കിട്ടണം എന്നില്ല. അതെന്തുകൊണ്ടാണ്? ആ സമയത്ത് നമ്മൾ വീഡിയോ ആരിലേക്കൊക്കെ പോയി അവര് അതിൽ ക്ലിക്ക് ചെയ്ത് കാണുന്നുണ്ടായിരിക്കില്ല, ആവറേജ് വ്യൂ ഡ്യൂറേഷൻ കുറവായിരിക്കും. അപ്പൊ സ്വാഭാവികമായിട്ടും യൂട്യൂബ് ഡൗൺ ചെയ്യും. അപ്പൊ യൂട്യൂബിൽ ഒരു ദൈവം ഇങ്ങനെ ഇരുന്നിട്ട് ഇന്നാളുടേത് റീച്ച് ആക്കണം, ഇന്നാളുടേത് റീച്ച് ആക്കരുത്, ഇയാള് അത്ര ശരിയല്ല, ഇയാള് നല്ല ആളാണ്, അങ്ങനെ വിചാരിച്ച് യൂട്യൂബ് ഇരിക്കുന്നില്ല. യൂട്യൂബിൽ ഏത് ചെറിയ ആൾക്കും ഏത് വലിയ ആൾക്കും ഒരേ യൂട്യൂബിന്റെ റൂളാണ്. അവിടെ എന്താ പറയുക, വലിപ്പ ചെറുപ്പം അല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സിന്റെ കൗണ്ടിന്റെ എണ്ണം ഒന്നും യൂട്യൂബ് നോക്കുന്നില്ല. യൂട്യൂബിൽ ആദ്യത്തെ ഇംപ്രഷൻ പോയിട്ട് എത്ര സമയം ആളുകൾ കാണുന്നുണ്ട് എന്ന് ഒരു കണക്കിലെ കളികളാണെന്ന് പറയാം. എനിക്ക് തോന്നുന്നു ചെറിയ ചാനലിനാണ് വീഡിയോ റീച്ച് ആക്കിയെടുക്കാൻ കൂടുതൽ, ഈ ഒരു ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ പെട്ടെന്ന് റീച്ച് കൂട്ടാൻ ഒന്നുകൂടി യൂട്യൂബ് ഇപ്പോൾ ഹെൽപ്പ് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. കാരണം വലിയ ചാനലുകളിലേക്ക് ഇംപ്രഷൻ കൂടുതൽ പോകുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ക്ലിക്കും ആവറേജ് വ്യൂ ഡ്യൂറേഷനും കൂടേണ്ടിയിരിക്കുന്നുണ്ട്. എന്നാൽ ചെറിയ ചാനലിന് അത് ഒന്നുകൂടി ഈസിയാണ്. കുറച്ച് ഇംപ്രഷൻ പോകുമ്പോൾ തന്നെ അതിൽ നിന്ന് മാക്സിമം ആളുകൾ കണ്ടു കഴിഞ്ഞാൽ കൂടുതൽ കൂടുതൽ റീച്ച് ആവാനും, നിലവിൽ ആക്റ്റീവ് ആയിട്ടുള്ള സബ്സ്ക്രൈബേഴ്സ് ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ചാനലിലാവാനും സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ന്യൂ യൂട്യൂബേഴ്സിന് ഇപ്പോൾ കൂടുതൽ ഹെൽപ്ഫുൾ ആണ് ഇപ്പോഴത്തെ ആ ഒരു സമയമെന്ന് തോന്നുന്നു. എന്തായാലും നമ്മൾ വീഡിയോ റീച്ച് ആകണമെങ്കിൽ ആര് വിചാരിക്കണം? നമ്മൾ മാത്രമല്ല വിചാരിക്കണം. നമ്മൾ നല്ല വീഡിയോ ചെയ്യുക അല്ലെങ്കിൽ നല്ല തമ്മിലേൽ വെക്കുക, അതോടുകൂടി നമ്മൾ ഉത്തരവാദിത്തം കഴിഞ്ഞു. നമുക്കത് അപ്ലോഡ് ചെയ്ത് പബ്ലിക് ആക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കയ്യിലില്ല. പിന്നെ ആ വീഡിയോ റീച്ച് ആകുന്നതും റീച്ച് ആകാത്തതും നമ്മുടെ ഓഡിയൻസ് ആരിലേക്കാണ് ആ വീഡിയോ പോയത് എന്നുള്ളതാണ്. അപ്പോൾ നമുക്കറിയാമല്ലോ, ഒരാള് സീറോ സബ്സ്ക്രൈബേഴ്സിൽ നിന്ന് തുടങ്ങി ഒരു അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് ആയി കഴിഞ്ഞാൽ അവരായിരിക്കുമല്ലോ നമ്മുടെ ഒരു പ്രൈമറി ഓഡിയൻസ്. അവരിൽ നിന്നായിരിക്കുമല്ലോ, അവരാരും ആ വീഡിയോ കാണുന്നില്ലെങ്കിൽ എന്ത് ചെയ്യും? യൂട്യൂബ് പിന്നെ കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് റീച്ച് ആക്കില്ല. ഇത് നിങ്ങൾ മനസ്സിലാക്കി. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, നിങ്ങൾ പലരും സബ് ഫോർ സബ് ചോദിക്കാറില്ലേ? ഇപ്പം ഈ ഒരു വീഡിയോക്ക് താഴെ തന്നെ എന്റെ ചാനൽ സപ്പോർട്ട് ചെയ്യൂ, ഞാൻ തിരിച്ചും സപ്പോർട്ട് ചെയ്യാമെന്നൊക്കെ നിങ്ങൾ പറയുന്നില്ല. അപ്പം നിങ്ങൾ ചാനൽ തുടങ്ങിയ ഒരു സമയമാണ്. പക്ഷെ നിങ്ങൾ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ഈ ആളുകൾ വന്ന് ഈ നിങ്ങൾ ഈ ഒരു അടുത്തൊരു വീഡിയോ ചെയ്യുമ്പോൾ ഇങ്ങനെ സബ് ചെയ്തവർ നിങ്ങളുടെ വീഡിയോ കാണുമോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഇവരിലേക്ക് നോട്ടിഫിക്കേഷൻ പോയി, ഇവരൊന്നും അത് നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു പ്രൈമറി ഓഡിയൻസിൽ ഇവരൊക്കെയാണ് ഉള്ളത് എങ്കിൽ ഇവർ ആ വീഡിയോ കാണാതിരുന്ന് നമ്മുടെ ചാനൽ ഡൗൺ ആവുകയാണ്. നിങ്ങൾ ഇനി വേറൊരു ഓപ്പോസിറ്റ് വേറൊരു രീതിയിൽ ഇത് ചിന്തിച്ച് നോക്കുക. ഇപ്പോൾ എൻ്റെ അടുത്ത് ഒരാൾ വന്നു, അങ്ങനെ എനിക്ക് ഇപ്പോൾ ഒരു എന്താ പറയുക, അത്യാവശ്യം ഒരു യൂട്യൂബേഴ്സിൻ്റെ ഒരു ഫോളോവേഴ്സ് ഉണ്ട്. അപ്പോൾ അവരൊക്കെ ഒരു ഗ്രൂപ്പ് ഉണ്ടെന്ന് നിങ്ങൾ വിചാരിക്കാം. അപ്പോൾ അവർ എന്നോട് പറയുകയാണ്, ഞാൻ ചാനൽ തുടങ്ങിയിട്ടുണ്ട്, പക്ഷേ എൻ്റെ ചാനലിൽ സബ് കുറവാണ്. അപ്പോൾ എങ്ങനെയാണ് റീച്ച് ആവുകയെന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയുകയാണ്, 1000 സബ് ഞാൻ തരാം, നിങ്ങളൊരു 5000 രൂപ തരൂ അല്ലെങ്കിൽ ഇത്ര രൂപ തരൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ ഈ ഗ്രൂപ്പിലുള്ളവരെ കൊണ്ട് സബ് ചെയ്യിപ്പിച്ചാൽ മതി. അപ്പോൾ അവർക്ക് 1000 സബ് കിട്ടി. പക്ഷെ അവർ പിറ്റേ ദിവസം മുതൽ വീഡിയോ ചെയ്യുമ്പോൾ ഈ ഗ്രൂപ്പിലുള്ളവരാണല്ലോ അവരുടെ ഒരു പ്രൈമറി ഓഡിയൻസ്. അപ്പം അവരിലേക്ക് ഈ നോട്ടിഫിക്കേഷൻ ഇംപ്രഷൻ പോയി കഴിഞ്ഞാൽ അവർ ക്ലിക്ക് ചെയ്യുമോ? ഉറപ്പല്ലേ ക്ലിക്ക് ചെയ്യില്ല എന്നുള്ളത്. കാരണം എൻ്റെ സബ്സ്ക്രൈബേഴ്സിലെ അല്ലെങ്കിൽ എൻ്റെ ഗ്രൂപ്പിലുള്ളവർ ഞാൻ ക്യാഷ് കൊടുത്തിട്ട് സബ് ചെയ്യാൻ തയ്യാറാണെങ്കിൽ ദാറ്റ് മീൻസ് അതിൻ്റെ അർത്ഥം അവരുടെ ചാനലൊന്നും റീച്ച് ആയിട്ടില്ല, അവർ ഇങ്ങനത്തെ ചെറിയ വരുമാനത്തിന് വേണ്ടിയിട്ടാണ് നിൽക്കുന്നത് എന്നുള്ളതാണെങ്കിൽ അപ്പം സ്വാഭാവികമായിട്ടും അവർ മറ്റുള്ളവരുടെ വീഡിയോ കാണില്ല. കാരണം അവർക്ക് അറിയാം ഞാനത് വീഡിയോ കണ്ട് അവർക്ക് വാച്ച് ടൈം കിട്ടുന്നു. ഞാൻ ക്രിയേറ്റേഴ്സിൻ്റെ കാര്യമാണ് പറയുന്നത്. ഇപ്പം നിങ്ങൾക്കറിയാമല്ലോ ഒരാളുടെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് വാച്ച് ടൈം കിട്ടും, സബ് ചെയ്താൽ സബ് കിട്ടും എന്നുള്ളതൊക്കെ. അപ്പം സ്വാഭാവികമായിട്ടും നമ്മൾ വീഡിയോസൊന്നും അവർ കാണില്ല. അപ്പം അങ്ങനെ ഞാനൊരാൾക്ക് ചെയ്തു കൊടുത്ത് കഴിയുമ്പോൾ അവരുടെ ചാനലിൽ സംഭവിക്കുന്ന അൽഗോരിതം ഇതാണ്. അതിൽ നിന്ന് പുറത്ത് കടക്കണം എന്നുണ്ടെങ്കിൽ ഒരു നോർമൽ രീതിയിൽ പിന്നെ ചെയ്യില്ല. പിന്നെ ഞാൻ അവരോട് പറയേണ്ടി വരും, നിങ്ങൾ ട്രെൻഡിങ് സബ്ജക്ട് ചെയ്യൂ, നിങ്ങൾ അങ്ങനെ ചെയ്യൂ ഇങ്ങനെ ചെയ്യൂ എന്നുള്ളത്. ട്രെൻഡിങ് സബ്ജക്ട് ചെയ്യുന്ന ഒരു ചാനലായിരിക്കില്ല അവരത്. നമ്മളെല്ലാവരോടും ട്രെൻഡിങ് സബ്ജക്ട് ചെയ്യൂ, ട്രെൻഡിങ് സബ്ജക്ട് ചെയ്യൂ എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഒരാളുടെ ഒരു കഴിവുണ്ട്, അതിനനുസരിച്ച് അയാൾക്ക് വീഡിയോ ചെയ്യാനല്ലേ കഴിയുള്ളൂ. എന്തൊക്കെയോ വീഡിയോ ചെയ്യുന്ന ഒരാളോട് നിങ്ങൾ ട്രെൻഡിങ് സബ്ജക്ട് ചെയ്യൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
അപ്പൊ അപ്പൊ പലരും ചോദിക്കാറുണ്ട്, നിങ്ങൾ എന്തുകൊണ്ടാണ്, നിങ്ങൾക്ക് ഒരുപാട് ഫോളോവേഴ്സ് ഇല്ലേ, നിങ്ങളുടെ കോണ്ടാക്ട് ലിസ്റ്റിൽ ഇല്ലേ, ഇങ്ങനെ ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്ത് പരസ്പരം സഹായിച്ചു കൂടെ എന്നുള്ളത്. ഒരിക്കലും അല്ല, ഇതൊരു സഹായമല്ല, ഇതൊരു കുഴിയിൽ ചാടിക്കുന്ന പോലെ തന്നെയാണ് സംഭവം. ഞാൻ അങ്ങനെ ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ അവരാരും പിന്നെ ആ ചാനൽ കാണുന്നില്ല. ഈ ഒരു പ്രൈമറി ഓഡിയൻസ് നമ്മൾ ഇഷ്ടപ്പെടുന്നവരായിട്ട് വരേണ്ടതുണ്ട്. അപ്പൊ അവരിലുള്ള സ്കില്ലാണ് നമുക്ക് എന്താ പറയാ ഉണർത്തേണ്ടത്. പലരും പറയാറുണ്ട്, നിങ്ങൾ പറയുന്ന പോലെ ഞങ്ങൾ തമ്മിൽ അങ്ങനെ വെച്ചു, ടൈറ്റിൽ ഇങ്ങനെ വെച്ചു, എന്നിട്ട് ഒരു മാറ്റമില്ല എന്നുള്ളത്. പക്ഷെ നിങ്ങളുടെ പ്രൈമറി ഓഡിയൻസ് ഈ രീതിയിലുള്ളതാണെങ്കിൽ പിന്നെ എന്ത് ചെയ്യാൻ കഴിയും? ഒരു അതാണ് ഞാൻ എപ്പോഴും പറയുന്നത്, നിങ്ങൾ പെയ്ഡ് സബായിട്ടും സബ് ഫോർ സബായിട്ടും ഒരു ഉപകാരം ഇല്ലാത്ത സബ്സ്ക്രൈബേഴ്സിനെ നിങ്ങളുടെ ചാനലിൽ കൊണ്ടുവന്നിട്ട് പിന്നെ നിങ്ങൾ ഒരുപാട് ക്ലാസ്സുകൾ തമ്മിൽ അങ്ങനെ വെക്കൂ മറ്റേത് ഇങ്ങനെ വെക്കൂ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നമ്മുടെ ഓഡിയൻസ് എങ്ങനെയാണ്, അവിടെ കൊണ്ടുപോയിട്ട് നമ്മൾ പിന്നെ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. നമ്മൾ കൃത്രിമമായിട്ട് ഉണ്ടാക്കിയ ഒരു ആൾക്കൂട്ടാണ്, അങ്ങനെ ഒരു റിയൽ ആയിട്ടുള്ള ഒരു സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ ചാനലിൽ ഇല്ല. വെറും അക്കത്തിന് മാത്രം സംഖ്യ എന്ന് നമുക്കിങ്ങനെ 1000 സബ് ഉണ്ടോ ആ 1000 സബ് ഉണ്ടെന്ന് പറയാനോ മറ്റേ ദിലീപ് പറയുന്ന പോലെ തോക്ക് തരാൻ വെടിവെക്കരുത് എന്ന് പറയുന്ന പോലെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, പക്ഷെ അവരാരും വീഡിയോ കാണില്ല. അങ്ങനെയുള്ള ആളുകൾ നിങ്ങളുടെ ചാനലിൽ ഉണ്ടെങ്കിൽ അവരിലേക്ക് നോട്ടിഫിക്കേഷൻ പോയാൽ പിന്നെ എങ്ങനെ വീഡിയോ കാണും? ഇത് യൂട്യൂബിന്റെ അൽഗോരിതം അല്ലേ? അപ്പൊ ഇത് തിരിച്ചു ചോദിക്കാനുള്ള ഒരു ഇതല്ലെങ്കിൽ അത് ചിന്തിക്കാനുള്ള ഒരു ബുദ്ധി നിങ്ങളിലേക്ക് ആദ്യം ഉണ്ടാക്കിയെടുക്കുക. അങ്ങനെ ഓഡിയൻസ് നിങ്ങളുടെ ചാനലിൽ ഇല്ല എന്നുണ്ടെങ്കിൽ, അങ്ങനെ ഇല്ല എന്നുള്ള ഒരു ഉറപ്പുണ്ടെങ്കിലേ ബാക്കി കാര്യങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് ഉപകാരമുള്ളൂ. അതല്ലാതെ നിങ്ങളുടെ 1000 സബും നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കിയവരാണ് എങ്കിൽ നിങ്ങൾ പിന്നെ കൂടുന്നിട്ട് ഇതേപോലെ നല്ല അടിപൊളി കണ്ടന്റ് ചെയ്തിട്ട് കാര്യമില്ല. അപ്പൊ ഞാൻ ഇത്രയും പറഞ്ഞപ്പോൾ ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും യൂട്യൂബിൽ ആര് വിചാരിച്ചാലാണ് നമ്മുടെ വീഡിയോ റീച്ചാകുക. 100% ഓഡിയൻസാണ്. ഓഡിയൻസ് ഈസ് ദി കിങ് എന്നുള്ളത് തന്നെയാണ്. നമ്മൾ വീഡിയോ റീച്ചാകണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് നമ്മുടെ ഓഡിയൻസാണ്. നമ്മൾ ആ വീഡിയോ ആരിലേക്കൊക്കെ പോകുന്നത് അവരെത്ര സമയം കാണുന്നു എന്നുള്ളതാണ്. ആ ഓഡിയൻസ് ഫേക്കാണ്, വീഡിയോ കാണാത്തവരാണ് എന്നുണ്ടെങ്കിൽ, അവർ നമ്മളെ തംബ്നെയിൽ കണ്ടിട്ട് അവോയ്ഡ് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ ഒരു കാര്യമില്ല. അപ്പൊ നമ്മൾ നല്ല അടിപൊളി ക്ലിക്ക് ബൈറ്റ് ആയിട്ടുള്ള തമ്മിലേൽ ഉണ്ടാക്കി തരാൻ ഉണ്ടാക്കണം എന്ന് ഞാൻ നിങ്ങളോട് പറയാണ്. പക്ഷെ ഞാൻ ഉണ്ടാക്കി തന്നിട്ടുള്ളത് ഇങ്ങനത്തെ എന്താ പറയുക പെയ്ഡ് സബാണ്. അപ്പൊ ഞാൻ നല്ല അടിപൊളി തമ്മിലേൽ ഉണ്ടാക്കും, അവരെ കൊണ്ട് ക്ലിക്ക് ചെയ്യിപ്പിക്കൂ. ക്ലിക്ക് ചെയ്യിപ്പിക്കുന്ന തമ്മിലേൽ ഉണ്ടാക്കാൻ ഞാൻ പറഞ്ഞിട്ട് എന്താ കാര്യം? നിങ്ങൾ ക്ലിക്ക് ചെയ്യിപ്പിക്കുന്ന ഒരു തമ്മിലേൽ ഉണ്ടാക്കിയാലും ഞാൻ ഉണ്ടാക്കി തന്ന സബ്സ്ക്രൈബേഴ്സ് അല്ലേ. അവർ ക്ലിക്ക് ചെയ്യില്ല എന്നുള്ളത് എനിക്കറിയാം, ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുമുണ്ട്. പിന്നിപ്പോ എന്താ കാര്യം? അപ്പൊ അതിനപ്പുറത്തേക്ക് പിന്നെ നിങ്ങൾ ഓഡിയൻസിനെ വീഡിയോ ചെയ്തുണ്ടാക്കണം എന്നാണെങ്കിൽ നിങ്ങൾക്ക് ആദ്യം അത് ചെയ്താൽ പോരെ? ഇപ്പൊ അപ്പോഴും ഈ ഒരു ഓഡിയൻസ് ഈസ് ദ കിങ് എന്നുള്ള ആ ഒരു സംഭവം അവിടെ ഉണ്ട്. അപ്പൊ നിലവിലെ ഓഡിയൻസ് ഇങ്ങനെയുള്ളതാണെങ്കിൽ നിങ്ങൾ അതിൽ നിന്ന് പുറത്ത് ചാടണം എന്നുണ്ടെങ്കിൽ കുറച്ചൊന്നും ഉയർത്താൽ പോലെ. ഞാനിത് പറയാൻ കാരണം, നമ്മൾ ചില ചാനലൊക്കെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ റീച്ച് ആകേണ്ട പല ചാനലും റീച്ച് ആകാതിരിക്കാനുള്ള കാരണം ഇതുപോലെ പ്രൈമറി ഓഡിയൻസിന്റെ പ്രശ്നമാണ്. അങ്ങനെയുള്ള ഒരുപാട് പാവപ്പെട്ട ക്രിയേറ്റേഴ്സ് റീച്ച് ആവാതിരിക്കുന്നുണ്ട്. അപ്പൊ അവരോട് ഇനിയും നിങ്ങൾ ട്രെൻഡിങ് സബ്ജക്ട് ചെയ്യൂ, നിങ്ങൾ അങ്ങനെ ചെയ്യുന്നു, ഇതൊക്കെ ഓരോ ഓൾറെഡി ചെയ്തവരാണ്, പക്ഷെ ചെയ്ത പ്ലേസ് മാറിപ്പോയി. അപ്പൊ എനിക്കിപ്പോ നിങ്ങളോട് പറയാനുള്ളത്, ഓഡിയൻസ് ആണ് നമ്മുടെ വ്യൂവേഴ്സ് ആണ് നമ്മുടെ വീഡിയോ റീച്ച് ആകണയോ വേണ്ടയോ എന്നുള്ളത് തീരുമാനിക്കുന്നത്. അതല്ലാതെ യൂട്യൂബിൽ ഒരു ദൈവം ഇങ്ങനെ ഇരുന്നിട്ട് റീച്ച് ആക്കുന്നതല്ല, യൂട്യൂബ് അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പൊ നമ്മുടെ ഓഡിയൻസ് എങ്ങനെയുള്ളതാണ് എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പൊ മാക്സിമം നിങ്ങൾ സ്പാം ആയിട്ടുള്ള, നിങ്ങൾക്ക് ഉപകാരമില്ലാത്ത സബ്സ്ക്രൈബേഴ്സിനെ നിങ്ങൾ കൊണ്ടുവരരുത്. നിങ്ങളൊക്കെ നിങ്ങളുടെ അഭിരുചികൾ അറിഞ്ഞിട്ട് യൂട്യൂബിന്റെ ശരിയായ അൽഗോരിതം മനസ്സിലാക്കി യൂട്യൂബിലൂടെ റീച്ച് ആക്കിയെടുക്കാൻ ശ്രമിക്കുക. അങ്ങനെ ഒരുപാട് ചാനൽ റീച്ച് ആകുന്നുണ്ട്. ഞാൻ വീണ്ടും പറയുകയാണ്, അവരാരും വന്നിട്ട് നിങ്ങളോട് ഈ വിഷയം പറഞ്ഞ് തരില്ല. അവർക്കൊന്നും അതിനുള്ള സമയമല്ല. അവർക്ക് $200 കിട്ടുന്നുണ്ടെങ്കിൽ അത് $300 ആക്കാനുള്ള ഓട്ടത്തിലാണ്, അടുത്ത കണ്ടന്റിനെ കുറിച്ചിട്ടുള്ള കാര്യത്തിലാണ്. അപ്പൊ അവരൊന്നും ഒരിക്കലും വന്നിട്ട് നിങ്ങളോട് ഇങ്ങനെ ചെയ്യൂ അങ്ങനെ ചെയ്യൂ എന്ന്, ഇങ്ങനെ ചെയ്യുന്നത് ശരിയല്ല എന്നൊന്നും പറയില്ല. എല്ലാവരും ക്യാഷിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ റീച്ച് ആകാൻ വേണ്ടിയിട്ട് തന്നെയാണ് വീഡിയോ ചെയ്യുന്നത്. അത് നിങ്ങളുടേത്, അത് റീച്ച് ആകുമ്പോഴാണ് എന്നെ പോലെയുള്ള ക്രിയേറ്റേഴ്സിന് അത് യൂസ്ഫുൾ ആകുന്നത്. അപ്പൊ എന്തായാലും നിങ്ങളുടെ ചാനലിലൊക്കെ എത്രയും വേഗത്തിൽ മോണിറ്റൈസേഷനായി നിങ്ങളുടെ ആദ്യത്തെ പേയ്മെന്റ് നിങ്ങളുടെ കൈകളിലേക്ക് എത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ
ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടണും കൂടി അമർത്തുക. അപ്പം മറ്റൊരു യൂസ്ഫുൾ ആയിട്ടുള്ള യൂട്യൂബ് ടിപ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.